തൃശ്ശൂർ മനക്കൊടി പുള്ള് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെയുള്ള കടകളൊക്കെ കാണാം. അപ്പോൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ് ഈ കുടുക്ക സോഡ. കുടുക്ക സോഡ കണ്ടപ്പോൾ ഇതെന്താണ്, ഇതുവരെ കഴിച്ചിട്ടില്ല, അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ചാലോ എന്ന് നോക്കി. ഇത് കണ്ടപ്പോൾ വ്യത്യസ്തമായ രീതിയിലാണ് ഈ കുടുക്കയിലൊക്കെയാണ് അത് ഉണ്ടാക്കുന്നത്. ത്രിഭുവനൻ എന്ന ചേട്ടൻ്റെ കടയാണ് കേട്ടോ ഇത്. അപ്പോൾ ത്രിഭുവനൻ ചേട്ടൻ്റെ കുടുക്ക സോഡ നമുക്കൊന്ന് കുടിച്ചു നോക്കാം. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ കൂട്ടുകാരെ. കുടുക്ക സോഡ ഉണ്ടാക്കുന്ന ചേട്ടനാണിത്. അപ്പോൾ കുടുക്ക സോഡ എന്താണ് പ്രത്യേകത നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഈ കുടുക്ക സോഡയെക്കുറിച്ച് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനായിട്ട്? പ്രത്യേകിച്ച് പറയാമെന്ന് വെച്ചാൽ ഇതിൽ ആദ്യം നമ്മൾ ഇച്ചിരി നാരങ്ങ നീരൊഴിക്കും, പിന്നെ ഇഞ്ചി പച്ചമുളകും, അത് ഇട്ടതിന് ശേഷം ഫ്രൂട്ട്സ് ഇടുന്നുണ്ട്, നെല്ലിക്കേൻ്റെ നീരൊഴിക്കുന്നുണ്ട്. അത് അതിനകത്ത് എന്താണ് അതിൽ? ഇത് ഫ്രൂട്ട്സ് ആണ്. ഫ്രൂട്ട്സ് അല്ലേ? ഫ്രൂട്ട്സ് ഇടും, പിന്നെ നെല്ലിക്ക ജ്യൂസ്, പിന്നെ സർബത്ത്, ഇതെല്ലാം കൂടെ. ഓക്കെ. പിന്നെ സോഡ ഒഴിക്കുക. സോഡ ഒഴിക്കുക. അപ്പോൾ റെഡിയാക്കിക്കോ. കുടുക്കയിലാണ് ഇത് റെഡിയാക്കുന്നത്. അപ്പോൾ നാരങ്ങ നീര് ഒഴിച്ചു, ഫ്രൂട്ട്സ് അതിലേക്ക് ഇടും അല്ലേ? ഇഞ്ചി പച്ചമുളക്, ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഇട്ടു. ഫ്രൂട്ട്സ് അതിനകത്തേക്ക് ഇടുകയാണ്. ഓക്കെ. നെല്ലിക്ക നീര് ഒഴിച്ചു. സർബത്ത്. ഓക്കെ. സോഡ ഒഴിക്കുകയാണല്ലേ? സോഡ ഒഴിക്കുമ്പോൾ ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വരില്ല. അപ്പോൾ ആ പത മാറ്റി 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 കൊടുത്തിട്ട് ഫുള്ള് സോഡ ഒഴിക്കണം ചേട്ടന് അതിനകത്തേക്ക്. കുടുക്ക സോഡ കുടിക്കാൻ പോവാണ് കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ ഈ ഫ്രൂട്ട്സ് ഒക്കെ എങ്ങനെയാ കഴിക്കുക? അപ്പൊ ഫ്രൂട്ട്സ് ഒക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്, നോക്കി കാണിച്ച് കണ്ടോ. അപ്പൊ ഇതിങ്ങനെ വലിച്ച് വലിച്ച് കുടിക്കുകയാണ്. അങ്ങനെ അടിപൊളി കുടുക്ക സോഡയൊക്കെ കുടിച്ചു. ആ കടയുടെ ബാക്കിലായിട്ട് ഒരു താമരക്കുളം ഉണ്ട് കേട്ടോ. ഒരു താമരക്കുളം ഉണ്ട്, അതിൽ താമരയൊക്കെ വളർത്തുന്നുണ്ട്. ആവശ്യത്തിനനുസരിച്ച് അത് പൊട്ടിച്ചുകൊണ്ട് പോകും അത് നോക്കുന്ന ആൾക്കാർ. അപ്പോൾ നമ്മൾ അടിപൊളി പ്രകൃതി ഭംഗി, നല്ല സുന്ദരമായ കാഴ്ചകളൊക്കെ കാണാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കടകളിൽ നിന്നും വ്യത്യസ്തമായ ജ്യൂസുകൾ, ഭക്ഷണം ഒക്കെ ആസ്വദിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വഴിക്ക് വരുമ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കൂട്ടുകാരെ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ താങ്ക് യു ഡിയേഴ്സ്. വീണ്ടും കാണാം.